ഹായ് ഫ്രണ്ട്സ്, കടുമാങ്ങയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ വന്ന ഒരു വെറൈറ്റി ഡിഷുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഡ്രാഗൺ ചിക്കൻ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഡ്രാഗൺ ചിക്കനാണ് ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത്. അത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അതിലേക്ക് ആവശ്യമായ ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് ഗ്രേവി ടൈപ്പല്ല, ഡ്രൈഡ് ഡ്രാഗൺ ചിക്കനാണ് ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അതിനായി ചിക്കൻ ഒരു 200 ഗ്രാം നീളത്തിൽ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിലാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കുറച്ചുകൂടി നീട്ടം വേണമെങ്കിൽ ചെയ്യാം. ഏകദേശം ഈ ഒരു വലുപ്പത്തിൽ നമ്മൾ നീളത്തിലാണ് ഇത് അരിഞ്ഞു വയ്ക്കുന്നത്. പിന്നെ അതിലേക്ക് ആവശ്യമായ കോൺഫ്ലവർ, ടൊമാറ്റോ സോസ്, കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുട്ട. ഒരു മുട്ടയാണ് ഞാനകത്ത് എടുത്തിരിക്കുന്നത്. ഒരു മുട്ട മുഴുവൻ തന്നെ വേണ്ട, അതിൻ്റെ പകുതിയോളം നമുക്കിതിനകത്ത് മതിയാവും. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ വിനാഗിരിയാണ് ഞാൻ ഇതിനകത്ത് ചേർക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഒരു ടീസ്പൂണോളം തൈരോ അല്ലെങ്കിൽ നാരങ്ങ നീരോ ചേർക്കാം. ഞാൻ ഇതിനകത്ത് ചേർക്കുന്നത് വിനാഗിരിയാണ്. ഇനി നമുക്കിതെല്ലാം കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്ത് അരമണിക്കൂർ മാഗ്നേറ്റ് ചെയ്യാൻ വയ്ക്കാം. മാക്സിമം ഒരു അരമണിക്കൂറെങ്കിലും വയ്ക്കണം. ഇനിയിപ്പോൾ സമയമില്ലാന്നുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റെങ്കിലും വെച്ചാൽ മതി. എന്നാലാണ് ആ ചിക്കനകത്ത് എല്ലാം പിടിക്കുകയുള്ളൂ. അതിന് ശേഷം നമുക്ക് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്കിത് മാഗ്നേറ്റ് ചെയ്യാനുള്ള ചിക്കനിലേക്ക് അരപ്പ് തയ്യാറാക്കാം. ഇനി നമ്മൾ ഇതിനകത്തേക്കുള്ള അരപ്പ് തയ്യാറാക്കാൻ പോവുകയാണ്. അത് ഞാൻ ഒരു സ്പൂൺ കോൺഫ്ലവർ ചേർക്കുന്നു. പിന്നെ മൈദപ്പൊടി ചേർക്കുന്നവർക്ക് മൈദ ചേർക്കാം, അല്ലെങ്കിൽ ആട്ട ചേർക്കുന്നവർക്ക് ആട്ട ചേർക്കാം. ഇതിനകത്ത് കോൺഫ്ലവർ മാത്രമാണ് ചേർക്കുന്നുള്ളൂ. 1 സ്പൂണാണ് ചേർക്കുന്നത്. പിന്നെ ടൊമാറ്റോ സോസ് ചേർക്കണം, നമുക്ക് കുരുമുളക് പൊടി ചേർക്കണം, മുളക് പൊടി ചേർക്കണം, മഞ്ഞൾപ്പൊടി ചേർക്കണം, മുട്ടയുടെ ഒരു പകുതിയോളം ചേർക്കണം. നമുക്ക് മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഇപ്പോൾ പിള്ളേർക്കൊക്കെ ഒത്തിരി ഇഷ്ടമായതുകൊണ്ട് നമുക്ക് എരിവ് കുറയ്ക്കാൻ വേണ്ടി അതും ഒരു 1/4 സ്പൂണിനെ കഴിഞ്ഞ് കുറച്ചുകൂടെ കൂടുതൽ മതി. കുരുമുളക് പൊടി അതും ഒരു 1/4 ടീസ്പൂണോളം ചേർക്കാം. ഈ ടൊമാറ്റോ സോസ് നമുക്ക് 1 സ്പൂൺ നിറച്ച് ചേർക്കാം. നമുക്ക് വിനീഗർ ചേർത്ത് കൊടുക്കാം. വിനീഗർ 1 സ്പൂൺ നിറച്ച് ചേർക്കുന്നുണ്ട്. നമുക്ക് മുട്ടയുടെ ഈ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് പകുതിയോളം ചേർത്ത് കൊടുക്കാം. നമുക്കിതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിനകത്തേക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം നമുക്ക്. ഇത് കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ട് യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു അരമണിക്കൂർ മാഗ്നേറ്റ് ചെയ്യാൻ വയ്ക്കാം. അതിന് ശേഷം നമുക്ക് വറുത്തെടുക്കാം. ഇനി നമുക്ക് നേരത്തെ മാഗ്നേറ്റ് ചെയ്യാൻ വെച്ച ഡ്രാഗൺ ചിക്കൻ വറുത്തെടുക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അത് നന്നായി ഒന്ന് ചൂടാവട്ടെ. അതിനകത്തേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ സൺഫ്ലവർ എണ്ണയാണ് യൂസ് ചെയ്യുന്നത്. പാൻ ചൂടായി വരുന്നുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നന്നായി ചൂടായതിന് ശേഷം നമുക്ക് ഓരോരോ പീസുകൾ ഇട്ട് കൊടുക്കാം. പിള്ളേർക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ. കാരണം നമ്മൾ പൊട്ടറ്റോ ഒക്കെ ഇതുപോലെ സ്ലൈസ് ചെയ്തിട്ട് സ്കൂളിൽ പോകുമ്പോൾ പിള്ളേർക്കൊക്കെ വറുത്ത് കൊടുക്കാറുള്ളതാണ്. അപ്പോൾ ഇതുപോലെ ചിക്കനും അങ്ങനെ ഒന്ന് വറുത്ത് കൊടുത്ത് നോക്കുക. ചിക്കനൊക്കെ കഴിക്കാൻ മടി കാണിക്കുന്ന പിള്ളേർക്ക് ഇങ്ങനെ കാണിച്ചാൽ പിള്ളേർക്ക് ഒത്തിരി ഇഷ്ടപ്പെടുമായിരിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കുക. എണ്ണ നന്നായി ചൂടായി വരുന്നുണ്ട്. നമുക്ക് ഓരോരോ പീസുകൾ ഇട്ട് കൊടുക്കാം.
സെപ്പറേറ്റ് ചെയ്തിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഇത് ഒട്ടിപ്പിടിക്കും. നീളത്തിൽ അരിഞ്ഞ് വെച്ചതല്ലേ, അതുകൊണ്ട് അധികം വലിപ്പമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ആയിക്കോളും, അധികം കനമില്ലാത്തതായതുകൊണ്ട് പെട്ടെന്ന് തന്നെ മൊരിഞ്ഞ് കിട്ടും. പിന്നെ ഇത് നമുക്ക് ഗ്രേവി ടൈപ്പിലും ഉണ്ടാക്കാം. അത് നമുക്കിതിങ്ങനെ വറുത്ത് കോരിയതിന് ശേഷം സവാള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ക്യാപ്സിക്കം, സോയാ സോസ്, പിന്നെ ടൊമാറ്റോ സോസ് എല്ലാം ചേർത്ത് നമുക്ക് ഗ്രേവി ടൈപ്പിലുണ്ടാക്കാം. ചിക്കൻ ചില്ലി ഉണ്ടാക്കുന്ന പോലെ തന്നെ നമ്മൾ ചില്ലി ഇതും ഉണ്ട്, ഡ്രൈഡും ഉണ്ട്, റോസ്റ്റും ഉണ്ടല്ലോ, അതേപോലെ തന്നെ ഇത് നമുക്ക് അതുപോലെ തയ്യാറാക്കാം. ഇത് ഡ്രാഗൺ ചിക്കൻ നമ്മൾ നീളത്തിൽ സ്ലൈസ് ചെയ്യുന്നതുകൊണ്ടാണ് അങ്ങനെ ഡ്രാഗൺ ചിക്കൻ എന്ന് പറയുന്നത്. നമ്മൾ നമുക്കിത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. നമുക്കിത് ഓരോന്നായിട്ട് മറിച്ച് കൊടുക്കാം. ഇത് കണ്ടില്ലേ, ഒരു സൈഡ് ഈ കളറായിട്ടുണ്ട്. നമുക്ക് മറുവശം ഇതുപോലെ അതിന് ശേഷം കോരിയെടുക്കാം. ഇത് കണ്ടില്ലേ, അപ്പോൾ രണ്ട് സൈഡ് നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. പിള്ളേർക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും, കാരണം അധികം എരിവൊന്നുമില്ല, സ്പൈസി ഇല്ലാത്തതുകൊണ്ട് തന്നെ പിള്ളേർക്ക് ചുമ്മാ കഴിക്കാനും സ്നാക്സ് ആയിട്ട് വേണമെങ്കിൽ ഇത് കഴിക്കാം, പിന്നെ ചോറിൻ്റെ ഒപ്പം കഴിക്കാം. എല്ലാവർക്കും തന്നെ ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ പിള്ളേർക്കൊക്കെ, കുട്ടികളുള്ളവരൊക്കെ ഇതൊന്ന് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി പിള്ളേർക്ക് കൊടുത്തു നോക്കൂ. നമ്മൾ സാധാരണ വാങ്ങുന്ന ചിക്കനിൽ നിന്ന് കുറച്ച് പീസ് എടുത്ത് ഇങ്ങനെ നീളത്തിൽ സ്ലൈസ് ചെയ്തിട്ട് ഉണ്ടാക്കിയാലും മതി. അല്ലെങ്കിൽ ചിക്കൻ വാങ്ങുമ്പോൾ അവരോട് പറഞ്ഞാൽ മതി ഡ്രാഗൺ ചിക്കൻ ഉണ്ടാക്കാനെന്ന് പറഞ്ഞാൽ അവർ ഏകദേശം ആ ഒരു വലുപ്പത്തിൽ നമുക്ക് കട്ട് ചെയ്ത് തരും. ഇത് കണ്ടില്ലേ, നമ്മുടെ ഡ്രാഗൺ ചിക്കൻ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയൊരു ഡിഷാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്നതാണ്. പിള്ളേർക്ക് സ്നാക്സായിട്ടും ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ കൊടുക്കാം. പിള്ളേർക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു സൈഡ് ഡിഷും കൂടിയാണ്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അധികം എരിവൊന്നും ഇല്ലാത്തതായതുകൊണ്ട് തന്നെ പിള്ളേർ കഴിച്ചോളും. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു ഡിഷുമായി വീണ്ടും കാണാം.